നമ്മൾ ഇന്ന് കിളിമീൻ കറി വെക്കാൻ പോവാണ് ഗായ്സ്. അപ്പോൾ നമുക്ക് കിളിമീൻ കറി വെക്കാം. അപ്പോൾ മീനൊക്കെ വാങ്ങിച്ച് അവിടെ വെച്ചിട്ടുണ്ട്. അമ്മച്ചി ഇപ്പോൾ വെട്ടിക്കൊണ്ടിരിക്കുകയാണ് ഗായ്സ്. ദേ നമ്മുടെ മീനൊക്കെ ദേ അമ്മച്ചി വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്നാട്ടെ. ഇന്ന് എങ്ങനത്തെ കറിയാണ് നോക്കുന്നത്? കിളിമീൻ മുളക് കറി. മുളകറിയാണോ? നല്ല എരിവ് വേണം കേട്ടോ എനിക്ക്, കേട്ടോ. നമ്മളിവിടെ ചങ്ങനാശ്ശേരിയിൽ കിളിമീൻ എന്നാണ് കൂടുതലും പറയുന്നത്. കൊല്ലത്തൊക്കെ എന്താണ് പറയുന്നത്? ആ കൊല്ലത്തൊക്കെ ചെങ്കലവയെന്നാണ് പറയുന്നത്. പിന്നെ ആ മഞ്ഞക്കോരയെന്നും പറയും. നിങ്ങളുടെ നാട്ടിലൊക്കെ എന്നാ ഇതിൻ്റെ പേരെന്ന് പറഞ്ഞാൽ കമൻ്റ് ചെയ്തു. മീനെല്ലാം വെട്ടിക്കഴിഞ്ഞു. അപ്പം നമുക്കിത് കറി വെക്കാം. ഗൈസ് മുളകും മല്ലിയും മഞ്ഞളും കൂടെ നമ്മൾ ചൂടാക്കി അരച്ചെടുക്കാൻ പോവാണ്. നമുക്കിനി കുറച്ച് കരിയാപ്പര പറിക്കാം. നമുക്ക് നമ്മുടെ പറമ്പിലോട്ട് പോവാം. ഗൈസ് ഇതാണ് നമ്മുടെ കരിയാപ്പ്. ഓ എല്ലാം മഴയത്ത് നല്ല കുതിർത്ത് നിൽക്കുക. നമുക്കിത് തന്നെ പറിക്കാം. നല്ലൊരു മണ്ടയാണ്. ആ ഇത് മതിയായിരിക്കും. ഇപ്പം നമ്മൾ കരിയാപ്പന പറിച്ചു. നമ്മുടെ ചട്ടി വെച്ചു. ഇനി അത് ചൂടായിട്ട് നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് എണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ചട്ടി ചൂടായി, നമുക്ക് ഇനി എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി. അപ്പം നമ്മൾ കുറച്ച് ഉലുവ അതിനകത്ത് ഇട്ടിട്ടുണ്ട്. നമ്മൾ വീഡിയോ എടുത്ത് കിട്ടിയില്ല. ഇതിനകത്തോട്ട് നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ചെറുള്ളി ഇതെല്ലാം കൊണ്ടിട്ട് ഇളക്കി കൊടുക്കാൻ കഴിയും. കടന്ന് പൊട്ട്. ഇനി നമ്മുടെ പറമ്പിൽ നിന്ന് പറിച്ച ശുദ്ധമായ കരിയാപ്പന അങ്ങോട്ട് ഇട്ട് കൊടുക്കാതെ. ഇതെല്ലാം നല്ല മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് നേരത്തെ അരച്ചു വെച്ച് ആ കൂട്ട് ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇതിനകത്തിട്ടേക്കുന്ന കുടംപുളിയും നമ്മൾ പറമ്പിൽ നിന്ന് പറഞ്ഞതാണ്. നമ്മൾ പറമ്പിൽ നമ്മുടെ പറമ്പിൽ ഉണ്ടായ കുടംപുളിയാണ്, നമ്മൾ ഉണക്കി വെച്ച കുടംപുളിയാണ്. നന്നായിട്ട് ഇനി ഇളക്കി കൊടുക്കും. നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം.
നേരത്തെ അരച്ചെടുത്തതിൻ്റെ വെള്ളം നമ്മൾ അതിനകത്ത് ഒഴിച്ചു. പക്ഷേ ആലും വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കും. ഇനി നമ്മുടെ മീൻകറി നല്ലതായിട്ട് തിളക്കിട്ട് നമുക്കിത് കുറച്ച് നേരത്തേക്ക് അടച്ചു വെക്കാം. നമ്മുടെ കറി തിളക്കാൻ തോന്നും. അയ്യോ, ഗൈസ്, അങ്ങനെ നമ്മുടെ കറി നല്ല തിളച്ചിട്ടുണ്ട്. നമുക്കിനി മീൻ ഇട്ട് കൊടുക്കാം. മീൻ ഓരോന്ന് ഓരോന്നായിട്ട് അങ്ങോട്ട് ഇടാം. പിന്നെ നമ്മൾ മീനെല്ലാം ഇട്ട് മീൻ കറി നല്ലതായിട്ട് അങ്ങോട്ട് തിളക്കിട്ട് നമുക്കിത് അടച്ചു വെക്കാം. ഗൈസ്, നമുക്ക് തുറന്നു നോക്കാം. നമ്മൾ മീനെല്ലാം വെന്ത് കാണും. നമുക്കിനി ഇനി തുറന്നു നോക്കാം. ഇപ്പം നല്ല തിളച്ച് സെറ്റായിട്ടുണ്ടായിരുന്നു. അയ്യോ, നമ്മുടെ മീനെല്ലാം അങ്ങനെ നമ്മുടെ മീനെല്ലാം തിളച്ച് നല്ല സെറ്റായിട്ടുണ്ട്. ഗൈസ്, നമുക്കിനി ഇതിനകത്ത് നിന്ന് ഒരു പീസ് എടുത്ത് നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഗൈസ്, നമ്മുടെ മീൻകറി എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. നമുക്കൊരു വാല് വാല് തന്നെ എടുക്കാം. നമുക്ക് നമ്മുടെ കറി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല ചൂട്. ഇച്ചിരി ചോറും ഇച്ചിരി മീൻകറിയും ഒക്കെ അങ്ങോട്ട് കുഴച്ച് കഴിക്കണം ഗൈസ്.